ഇന്നത്തെ മത്സരത്തിൽ രാജസ്ഥാനും ഹൈദരാബാദുമാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. ഈ മാച്ചിൻ്റെ പ്ലേയിംഗ് ഇലവൻ അടക്കം കംപ്ലീറ്റ് പ്രൂവ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇത്തവണത്തെ ഐ പി എല്ലിൽ നിങ്ങൾക്ക് കളിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫാൻറ്റസി ആപ്പാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഫാൻറ്റസി പാറലോൺ ആപ്പിലൂടെ ഈസിയായിട്ട് ടീം ഉണ്ടാക്കി നിങ്ങൾക്ക് ക്യാഷ് ഏൺ ചെയ്യാം. കിട്ടുന്ന പൈസ ഇൻസ്റ്റൻ്റായി യാതൊരു വെരിഫിക്കേഷൻ കൂടാതെ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കും. ക്രിക്കറ്റിനെ കുറിച്ച് അറിവുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് ഇവിടെ ക്യാഷ് വിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഐ പി എൽ സമയത്ത് വേറെ ഫാൻറ്റസി ആപ്പ് അന്വേഷിച്ച് സമയം കളയണ്ട. നാളെ നടക്കുന്ന ഐ പി എൽ മെഗാ കണ്ടസ്റ്റിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഹൈദരാബാദ് ടീമിനെ പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ കെയിൻ വില്യംസൺ തന്നെയാണ് ഇത്തവണയും എസ് ആർ എച്ചിൻ്റെ ക്യാപ്റ്റൻ. രാഹുൽ ത്രിപാഠി, വാഷിംഗ്ടൺ സുന്ദർ, ഉമ്രാൻ മാലിക് തുടങ്ങി ഒരുപാട് മികച്ച താരങ്ങൾ ഇത്തവണയും ഹൈദരാബാദ് ടീമിലുണ്ട്. പക്ഷേ വാർണർ മാത്രം ഇത്തവണ ഹൈദരാബാദ് ടീമിലില്ല. കഴിഞ്ഞ സീസണിലെ ഏറ്റവും മോശം ടീമായിരുന്നു ഹൈദരാബാദ്. ഇത്തവണയും കൂടുതലും അവർ അവരുടെ പ്ലേയേഴ്സിനെ തന്നെയാണ് ടീമിൽ എത്തിച്ചിരിക്കുന്നത്. ഇനി ഇന്നത്തെ ഹൈദരാബാദിൻ്റെ സാധ്യത പ്ലേയിങ്ങിലെ നമുക്ക് നോക്കാം. അഭിഷേക് ശർമ്മ, രാഹുൽ ത്രിപാഠി, കെൻ വില്യംസൺ, എഡൻ മാർക്രം, നിക്കോളാസ് പൂരൻ, അബ്ദുൾ സമദ്, വാഷിംഗ്ടൺ സുന്ദർ, ഭുവനേശ്വർ കുമാർ, മാർക്കോ ജെൻസൻ, ഉമ്രാൻ മാലിക്, ടി നടരാജൻ, ഇതാണ് സർച്ചിൻ്റെ സാധ്യത പ്ലേയിങ് ഇലവൻ. ഇനി രാജസ്ഥാൻ ടീമിനെ പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ സഞ്ജു തന്നെയാണ് ഇത്തവണയും രാജസ്ഥാൻ്റെ ക്യാപ്റ്റൻ. കഴിഞ്ഞ സീസൺ തന്നെ കുറച്ച് നല്ല താരങ്ങൾ മാത്രമാണ് രാജസ്ഥാൻ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും സഞ്ജു നല്ല രീതിയിൽ ടീമിനെ നയിച്ചു. പക്ഷേ ഇത്തവണ ലേലത്തിൽ ഏറ്റവും മികച്ച പ്ലേയേഴ്സിനെ വാങ്ങിച്ചത് രാജസ്ഥാൻ തന്നെയാണ്. ദേവദത്ത് പടിക്കൽ, ബട്ട്ലർ, സഞ്ജു, ചഹൽ, അശ്വിൻ, ബോൾട്ട് തുടങ്ങി ഒരു വമ്പൻ താരനിര തന്നെ രാജസ്ഥാനിലുണ്ട്. ഇത്തവണത്തെ കിരീട ഫേവറേറ്റുകളിൽ മുൻപന്തിയിലാണ് രാജസ്ഥാൻ ഉള്ളത്. ഇനി രാജസ്ഥാൻ്റെ ഇന്നത്തെ മത്സരത്തിനുള്ള സാധ്യത പ്ലേയിങ് ഇലവൻ നോക്കാം. ജോസ് ബട്ട്ലർ, ജയ്സ്വാൾ, ദേവദത്ത് പടിക്കൽ, സഞ്ജു സാംസൺ, ഷിമ്രോൻ ഹേറ്റ്മർ, റിയാൻ പരാഗ്, നദർ കോട്ടനെയിൽ, രവിചന്ദ്രൻ അശ്വിൻ, ട്രെൻഡ് ബോൾട്ട്, പ്രസിദ്ധ് കൃഷ്ണ, യുസ്വേന്ദ്ര ചഹൽ, ഒരു വലിയ താരനിര തന്നെ രാജസ്ഥാൻ ടീമിലുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ എന്തുകൊണ്ടും വിജയ സാധ്യത കൂടുതൽ അത് രാജസ്ഥാൻ തന്നെയാണ്. ബാറ്റിങ്ങിലായാലും ബൗളിങ്ങിലായാലും ഇത്രയും മികച്ച പ്ലേയേഴ്സ് ഉള്ള മറ്റൊരു ടീം ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. എസ് ആർ എച്ച് നല്ല ടീമാണ്. അതുകൊണ്ട് തന്നെ തീപ്പാർന്ന പോരാട്ടം നമുക്കിന്ന് കാണാൻ സാധിക്കും. സഞ്ജുവിൻ്റെ വെടിക്കെട്ട് കാണാൻ വേണ്ടിയാണ് മലയാളി ആരാധകർ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ രാജസ്ഥാൻ ജയിക്കുമോ ഹൈദരാബാദ് ജയിക്കുമോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ക്രിക്കറ്റ് വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.